सर्वमंगलमंगलेषु सर्वार्थसाधिके सर्वमंगलमंगलेषु सर्वार्थसाधिके शरण्ये त्र्यंबके गौरी नारायणी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। എല്ലാവർക്കും പ്രണാമം। ഹരേ കൃഷ്ണ। हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ണ। ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനം, അതാണ് ഇന്നത്തെ അധ്യായം. അപ്പോ ഇന്നലെ നമ്മള് 4ാമത്തെ അധ്യായം ഏതാണ്? അതീന്ദ്രിയ ജ്ഞാനം അല്ലെ? ഇന്നലെ 4ാമത്തെ അധ്യായം നമ്മൾ കണ്ടത് അതീന്ദ്രിയ ജ്ഞാനം. ഭഗവാനെ കുറിച്ച് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറഞ്ഞു. ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറഞ്ഞു. ജന്മകർമ്മച്ചമേ ദിവ്യം ഏവം യോവേതി തത്വതഃ ത്യക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ജന്മത്തെ കുറിച്ചുള്ള രഹസ്യങ്ങള് മനസ്സിലാക്കുന്നവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടി വരില്ല എന്ന് കണ്ടു അല്ലെ നമ്മൾ ഇന്നലെ. പിന്നെന്ത് പറഞ്ഞു ഭഗവാൻ? എനിക്ക് പിറവിയില്ല. പിന്നെന്താ പറഞ്ഞ? എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന് കഴിഞ്ഞ ജന്മത്തെ ഈ എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. കാരണം ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട് ഭഗവാന്റെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. പക്ഷെ നമ്മളത് എങ്ങനെയാണ്? നമ്മൾ ഓരോ ജന്മം കഴിയുമ്പോഴും നമ്മള് മരണപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ശരീരം നശിച്ചു പോകുന്നതോടുകൂടി ആ ജന്മത്തിൽ ഓർമ്മകൾ മുഴുവൻ നമുക്ക് ഇല്ലാണ്ടാകുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ ശരീരം നശിക്കുന്നില്ല. ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിലൊന്നും വേറൊരു വ്യത്യാസം ഇല്ല എന്നുള്ളതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു. പിന്നെന്താ പറഞ്ഞ? ഭഗവാൻ ഓരോ യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറഞ്ഞു. എന്തിനാണ് അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്ടരെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് ഭഗവാൻ യുഗം തോറും എന്താണ് അവതരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കണ്ടു നമ്മൾ അല്ലെ. പിന്നെ വേറെ എന്തെന്നല്ല കണ്ടത്? പിന്നെന്തെന്നല്ല കണ്ടത്? പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനിൽ വിശ്വസിക്കാത്തവർക്ക്, ധർമ്മശാസ്ത്രങ്ങളൊന്നും വിശ്വസിക്കാത്തവർക്ക് എന്തൊക്കെ ചെയ്താലും എവിടേക്ക് എത്താൻ സാധിക്കില്ല എന്ന് കണ്ടു. ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടു. ഇനി അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. 5ാമത്തെ അധ്യായം പറഞ്ഞപ്പോ കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ട് ചെയ്യുക. അതിനാണ് നമ്മൾ കർമ്മയോഗം. കർമ്മം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക. അതിനെ കർമ്മയോഗം എന്ന് പറയും. അപ്പൊ നമ്മളിപ്പോ കർമ്മത്തെ കുറിച്ച് നമ്മൾ കണ്ടിരുന്നു. കർമ്മം നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യണം. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല? അതിന്റെ ഫലങ്ങൾ ഉണ്ടാവില്ല. ലാഭമോ നഷ്ടമോ ഗുണ ദോഷം അതൊന്നും നമ്മൾ ചിന്തിക്കില്ല. ചെയ്യുന്നതൊക്കെ നമുക്ക് ആർക്ക് അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക? ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ഫലങ്ങള്, കർമ്മഫലങ്ങൾ എന്തായാലും നമുക്ക് അത് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അങ്ങനെ കർമ്മഫലങ്ങൾ നമ്മൾ എന്തിനീ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തിട്ട് കർമ്മഫലങ്ങൾ അനുഭവിക്കാനാണ്. അപ്പോ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാനില്ലെങ്കിൽ നമുക്ക് എന്ത് വേണ്ടി വരില്ല? നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പോ പിന്നെ നമുക്ക് പിന്നെന്തിന്റെ ആവശ്യമില്ല? ഈ ഒരു ലോകത്ത് നമുക്ക് വരേണ്ട ആവശ്യമില്ല. നമുക്ക് എവിടെ തന്നെ നിൽക്കാൻ സാധിക്കും? ഭഗവാന്റെ ലോകത്ത്, ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ തന്നെ നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഈ അധ്യായം കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്.
അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പൊ അർജുനന്റെ സംശയം തീർന്നിട്ടില്ല അല്ലെ. അർജുനൻ എന്താ ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്? അർജുനൻ ചോദിക്കാണ്, കൃഷ്ണ, അങ്ങ് ഒരിക്കൽ എന്നോട് എന്ത് പറഞ്ഞു? കർമ്മം ഉപേക്ഷിക്കാൻ പറഞ്ഞു. പിന്നെ എന്നോട് എന്ത് പറഞ്ഞു? ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയുന്നത്. അപ്പൊ ഒന്ന് പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കാൻ, പിന്നെ പറഞ്ഞു കർമ്മം ചെയ്യണം, ഭക്തി പുരസ്സരം കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ ഏറ്റവും ശ്രേഷ്ഠകരമായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം ഏതാണെന്നാണ് ഭഗവാനോട് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. കാരണം അർജുനന്റെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സന്യാസം അല്ലെങ്കിൽ പരിത്യാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കർമ്മങ്ങളെയും ഉപേക്ഷിച്ചു കൊണ്ടാകണം എന്നാണ് ആര് വിശ്വസിച്ചത്? അർജുനൻ വിചാരിച്ചത്. അപ്പൊ ഈ കർമ്മത്തെയും സന്യാസത്തെയും ഒരേപോലെ ഇണക്കി കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് ആർക്ക് തോന്നി? അർജുനന് തോന്നി. അപ്പൊ അതുകൊണ്ടാണ് അർജുനൻ കർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണോ, കർമ്മം ഉപേക്ഷിക്കുന്നതാണോ, അല്ലെങ്കിൽ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുക, ഇതിലേതാണ് നല്ലതെന്ന് ആരോട് ചോദിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുന്നത്. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ നല്ലത്. അപ്പൊ ഭഗവാൻ പറഞ്ഞത് എന്താണ്? കർമ്മം പരിത്യജിക്കുക. കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായ സേവന കർമ്മം, ഭക്തിയുത സേവനം ചെയ്യുന്നതും രണ്ടും എന്തിനു നല്ലതാണ്? മുക്തിക്ക് നല്ലതാണ്. പക്ഷെ എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ എന്നിട്ടും പറയാണ്, പക്ഷെ എന്നാലും അതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണ്? ഭക്തിയുത സേവന കർമ്മം ചെയ്യാണ്. അപ്പൊ കർമ്മം പരിത്യജിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഭക്തിയുതമായ സേവനം ചെയ്യലാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ കർമ്മം പരിത്യജിക്കുന്നതിനേക്കാൾ ഭക്തിയുത സേവനമാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന്, മുക്തിക്ക് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണ് ഭക്തിയുത സേവനം എന്നൂടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇവിടെ ഒരു കഥ പറയാണ്. നമ്മളിപ്പോ പറഞ്ഞു, ഒന്ന് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാം, ഭക്തിയുടെ സേവനം ചെയ്യാം, അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാം. അപ്പൊ അതില് ഏതാണ് നല്ലതെന്ന് ചോദിച്ചപ്പോ ഭക്തിയുടെ സേവനമാണെന്ന് പറഞ്ഞല്ലോ. അല്ലാത്ത കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു കഥയിലൂടെ പറഞ്ഞു തരാണ്. ഇവിടെ ഒരു നൃഗൻ എന്ന് പറഞ്ഞൊരു രാജാവിന്റെ കഥ പറയാണ്. ഒരു രാജാവുണ്ട്, നൃഗൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കാമ്യകർമ്മങ്ങള് അല്ലെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം കുറെ പുണ്യകർമ്മങ്ങൾ ചെയ്യാം, അതാണ് അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ട് കാരണം. അപ്പൊ പുണ്യഫലങ്ങൾ കുറെ അനുഭവിക്കാൻ കിട്ടും. അപ്പൊ അദ്ദേഹത്തിന് എപ്പോഴും എന്താണ്? പുണ്യഫലങ്ങൾ അനുഭവിച്ച് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം അപ്പൊ മെയിൻ ആയിട്ട് ചെയ്യണ എന്താണ്? അദ്ദേഹം എന്നും ബ്രാഹ്മണന്മാർക്ക്, അയോഗ്യതയുള്ള ബ്രാഹ്മണരെ കണ്ടുപിടിച്ച് ആ യോഗ്യതയുള്ള ബ്രാഹ്മണർക്ക് എന്നും പശുവിനെ ദാനം കൊടുക്കും. നല്ല പശുവിനെ ദാനം കൊടുക്കും. അപ്പൊ പശുവിനെ ദാനം കൊടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും മഹത്തായ ഒരു ദാനമാണ് അല്ലെ. അപ്പൊ അതും ബ്രാഹ്മണന്മാർക്ക്. അപ്പൊ എന്നും ഓരോ ബ്രാഹ്മണരെ കണ്ടുപിടിച്ച് ആ ബ്രാഹ്മണർക്ക് എന്ത് ചെയ്യും? പശുവിനെ നല്ല ആദരവോടെ ബഹുമാനത്തോടെ ആ ബ്രാഹ്മണന് എന്നും ഓരോ പശുവിനെ ദാനം കൊടുക്കും. ആ ഉദ്ദേശം എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കുക, പുണ്യഫലങ്ങൾ അനുഭവിക്കുക. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം പതിവ് പോലെ തന്നെ കൊട്ടാരത്തിൽ എന്നും ഓരോ ബ്രാഹ്മണന്മാരെ കണ്ടുപിടിക്കുമല്ലോ. അങ്ങനെ ഒരു ബ്രാഹ്മണന് പശുവിന് ദാനം കൊടുത്തു. ആ ബ്രാഹ്മണൻ ആ പശുവിനെയും പോയിട്ട് രാത്രിയാകുമ്പോ ആ ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്ന് ആ പശു അഴിഞ്ഞിറങ്ങി എവിടേക്ക് വരാണ്? തിരിച്ച് കൊട്ടാരത്തിലേക്ക് വന്ന് പശുവിന്റെ ആ കൂട്ടിൽ കയറും. പക്ഷെ ഇത് ആർക്കറിയില്ല? രാജാവിന് അറിയില്ല. അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും വേറൊരു ബ്രാഹ്മണന് പശുവിനെ ദാനം കൊടുക്കാനായിട്ട് പോകും. അങ്ങനെ പശുവിനെ ദാനം കൊടുക്കുമ്പോ ഈ ഇന്നലെ അഴിഞ്ഞു വന്ന പശു ഉണ്ടല്ലോ, ആ പശുവിനെയാണ് രാജാവ് അറിയാതെ വേറൊരു ബ്രാഹ്മണന് ദാനം കൊടുക്കുന്നത്. അങ്ങനെ ആ ദാനം കിട്ടിയ പശുവിനെയും കൊണ്ട് ആ ബ്രാഹ്മണൻ കൊട്ടാരത്തിൽ നിന്ന് പോകുകയാണ്. പോകുന്ന വഴിയില് പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ രാജാവിന്റെ അടുത്ത് കാര്യം പറയാനായിട്ട് കൊട്ടാരത്തിലേക്ക് വരികയാണ്.
ഇവര് രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുമ്പോ തന്നെ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണന് മനസ്സിലാവും ഇത് തന്റെ പശുവാണ്, തനിക്ക് ഇന്നലെ രാജാവ് ദാനമായിട്ട് തന്ന പശുവാണെന്നുള്ളത് ആ ബ്രാഹ്മണന് മനസ്സിലാകും. അപ്പൊ അദ്ദേഹം ചോദിക്കും, അപ്പൊ പറയും എനിക്കിപ്പോ ഇത് രാജാവ് ദാനമായിട്ട് തന്നതാണെന്ന് പറയും. അങ്ങനെ ഇവര് രണ്ടുപേരും കൊട്ടാരത്തിലേക്ക് വരാണ്, ഭഗവാൻ രാജാവിന്റെ അടുത്തേക്ക് വരും. അങ്ങനെ രാജാവിന്റെ അടുത്ത് മൃഗരാജാവിന്റെ അടുത്ത് വന്നിട്ട് അദ്ദേഹത്തോട് കാര്യം പറയും. അപ്പൊ കാര്യം പറയുമ്പോ രാജാവിന് മനസ്സിലായി എന്താണ് തന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയതാണെന്ന്, അറിയാതെ തനിക്ക് തെറ്റ് പറ്റിയതാണ്. അപ്പൊ രാജാവ് ഇവരോട് ക്ഷമ ചോദിച്ചിട്ട് ഒരാളോട് പറയും വേറെ പശുവിനെ തരാന്ന് പറയും. പക്ഷെ രണ്ടുപേരും സമ്മതിക്കില്ല. അവർ രണ്ടുപേരും അതിന് തയ്യാറായില്ല. അവർക്ക് രണ്ടുപേർക്കും ഈ പശുവിനെ തന്നെ മതി. അപ്പോ രാജാവ് ധർമ്മസങ്കടത്തിലായി. ലാസ്റ്റ് എന്താ സംഭവിക്കുക, രണ്ടുപേർക്കും പശുവിനെ കൊടുക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒരാൾക്കല്ല പശുവിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ടുപേരും ആ പശുവിനോട് ഉപേക്ഷിച്ച് രാജാവിനെ ശപിച്ച് പോകാണ്. ബ്രാഹ്മണന്മാരാണ് അല്ലെ, രാജാവിനെ ശപിച്ച് പോകാണ്. പക്ഷെ രാജാവ് അറിയാതെ ചെയ്തൊരു തെറ്റാണ്. രാജാവ് ശരിക്കും എന്തിനായി പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നത്, പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. പക്ഷെ അദ്ദേഹത്തിന് എന്താ കിട്ടിയത്, അവിടെ ശാപം കിട്ടിയത് അല്ലെ. ഒരു ബ്രാഹ്മണരുടെ അറിയാതെ ചെയ്ത ഒരു തെറ്റിന് അവിടെ ശാപം കിട്ടി. അങ്ങനെ ശാപം കിട്ടി അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞിട്ട് ലോകത്തേക്ക് പോകുമ്പോ അവിടെ ചെല്ലുമ്പോ യമരാജൻ പറയാണ് കുറെ പുണ്യങ്ങളുണ്ട് അനുഭവിക്കാനായിട്ട്, അതേപോലെ തന്നെ ഒരു പാപമുണ്ട്, ഏതാദ്യം അനുഭവിക്കാന്ന് ചോദിക്കും. അപ്പൊ പറയും എനിക്ക് ആദ്യം പാപം അനുഭവിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ പറയുമ്പോ ആ മൃഗരാജാവ് ഒരു വലിയൊരു പല്ലിയായിട്ട് ഭഗവാന്റെ ദ്വാരകയിലുള്ള കൊട്ടാരത്തിലെ തോട്ടത്തിലെ കിണറ്റില് വന്ന് ജന്മം എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വലിയൊരു പല്ലിയായിട്ട് ഭഗവാന്റെ ദ്വാരകയിലുള്ള ഭഗവാന്റെ കൊട്ടാരത്തിലെ ഒരു കൊട്ടക്കിണറ്റില് വന്ന് വീഴും. അങ്ങനെ ഭഗവാന്റെ മക്കള് സാമ്പനും കൂട്ടുകാരും കളിച്ചുകൊണ്ടിരിക്കുമ്പോ അവരുടെ കളിച്ചുകൊണ്ടിരുന്ന പന്ത് എവിടേക്ക് വീഴാണ്, ഈ കിണറ്റിലോട്ട് വീഴും. അങ്ങനെ വീഴുമ്പോ അത് എടുക്കാൻ അവർ നോക്കുമ്പോഴാണ് അതിൽ വലിയൊരു പല്ലി വന്ന് കിടക്കുന്നത്. അങ്ങനെ അവര് ചെന്നിട്ട് അച്ഛനായ ഭഗവാനോട് പറയാണ്. അങ്ങനെ ഭഗവാൻ വന്ന് ആ എന്താ പറയാ കിണറ്റില് അത് ആ തൊടുമ്പഴയ്ക്കും എന്താവും, ആ പല്ലി ആരായിട്ട് മാറും, രാജാവായിട്ട് മാറും. കാരണം ആ പല്ലിക്ക് മോക്ഷം കിട്ടി, അതിന്റെ ആ ഇത് മാറി, ശാപം മാറിപ്പോയി. അപ്പൊ രാജാവിനെ കണ്ട് നമസ്കരിച്ചിട്ട് രാജാവ് ഭഗവാനെ കണ്ട് നമസ്കരിച്ച് ഭഗവാൻ നമസ്കരിക്കുമ്പോ ഭഗവാൻ ചോദിക്കും താൻ ആരാന്ന് ചോദിക്കും അല്ലെ. അപ്പൊ അദ്ദേഹം പറയും അദ്ദേഹത്തിന് പറയുന്നതാണ് ഫസ്റ്റ് പറയുന്നതായിരിക്കും. കാരണം ഭഗവാനാണ് അങ്ങനെ അഖില ലോകത്തിന്റെ നാഥനാണ്, എല്ലാ സർവ്വചരാചരങ്ങളുടെ പിതാവാണ്, അങ്ങേക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല, പക്ഷെ എങ്കിലും ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ആ രാജാവ് പറയാണ് ഞാൻ ആരാണ്, മൃഗൻ എന്ന് പറഞ്ഞ രാജാവാണ്. പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കുറെ പ്രവർത്തികൾ ചെയ്തു, അങ്ങനെ പക്ഷെ എനിക്ക് അറിയാതെ തെറ്റിപ്പോയ ഒരു തെറ്റിന്റെ ഫലമായിട്ട് ഞാൻ അവരുടെ ശാപം കൊണ്ട് ഞാൻ പല്ലിയായിട്ട് ജന്മമെടുത്താണെന്നൊക്കെ ആരോട് പറയും, ഭഗവാനോട് പറയും. അങ്ങനെ ഭഗവാനിൽ നിന്ന് പിന്നെ മോക്ഷം കിട്ടിയല്ലോ, ഭഗവാൻ തൊട്ടപ്പോ തന്നെ മോക്ഷം കിട്ടുകയാണ്. അങ്ങനെ മൃഗരാജാവ് പോകാണ്. പക്ഷെ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്, അദ്ദേഹം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു, പുണ്യപ്രവർത്തനങ്ങൾ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ചെയ്തത്. അപ്പൊ അവിടെ അറിയാതെ പോലും നമുക്ക് സംഭവിക്കുന്ന ഒരു തെറ്റിന് നമ്മൾ എന്ത് വേണ്ടി വരും, നമ്മൾ അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. നേരെ മറിച്ച് നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിലോ നമുക്ക് തെറ്റ് സംഭവിച്ചാലും ഇല്ലെങ്കിലും അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. അതാണ് ഭക്തിയുടെ സേവനവും കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ കർമ്മങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. മറ്റുള്ള കർമ്മങ്ങളുടെ ഫലം അത് ഗുണമായാലും ദോഷമായാലും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഭക്തിയുടെ സേവനമാണെങ്കിൽ നമുക്ക് എന്തില്ല, അതിന്റെ ഫലങ്ങള് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ടില്ല. കാരണം എല്ലാം നമ്മള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ന്യായസ നിത്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം പ്രത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറയണത്, കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണെന്ന് ആര്, നിത്യസന്യാസി എന്ന് പറയുന്നത് കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, അയാൾ വെറുക്കുന്നുമില്ല. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള് അതായത് അവർക്ക് എന്താ സംഭവിക്കുന്നത്, പെട്ടെന്ന് തന്നെ അവർക്ക് ഈ ദ്വന്ദ്ഭാവങ്ങള് രണ്ട് കാര്യങ്ങൾ, ഒന്നില്ലെങ്കിൽ ഗുണം ദോഷം, ലാഭം നഷ്ടം, ജയം തോൽവി, അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയാനും സാധിക്കും. എങ്ങനെയുള്ളവർക്ക്,
കർമ്മഫലങ്ങള് ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആ വ്യക്തിക്ക് അവരാണ് നിത്യസന്യാസി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ, എന്തെങ്കിലും പറഞ്ഞു ആരെങ്കിലും? കൂടെ പറഞ്ഞിരുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ മാതച്ചി, ഹരേ കൃഷ്ണ. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തോമ യോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മ നചീരേണാതി ഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാകില്ല. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും നമ്മൾ എല്ലാ കർമ്മങ്ങളും ത്യജിച്ച് എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് നമ്മൾ ചെയ്യാന്ന് വിചാരിക്കണം. എല്ലാം നമ്മൾ കർമ്മങ്ങളൊക്കെ ത്യജിച്ചു, എന്നിരുന്നാൽ പോലും ഭക്തിയുടെ സേവനത്തിൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അചിരേണ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ ത്യജിച്ചു എന്ന് പറഞ്ഞാലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? സന്തുഷ്ടി കിട്ടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ഏർപ്പെട്ടാൽ മാത്രമേ നമുക്ക് സന്തുഷ്ടി കൈവരുള്ളൂ. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തിക്ക് അചിരേണ എന്ത് പ്രാപിക്കാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എല്ലാ കർമ്മങ്ങളും നമ്മൾ വേണ്ടെന്ന് വിചാരിച്ചു, എല്ലാ കർമ്മങ്ങളും നമ്മൾ ത്യജിച്ചു, പക്ഷെ എന്നാൽ മാത്രം നമുക്ക് എന്ത് കിട്ടണമെന്നില്ല? സന്തുഷ്ടി കിട്ടണമെന്നില്ല. പിന്നെ നമ്മൾ എന്ത് കൂടി ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ കൂടി ചെയ്യണം. ഭക്തിയുടെ ഭഗവാനുമായി ബന്ധപ്പെടുത്തി നമ്മൾ സേവനങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറാകണം. നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന് കീർത്തനങ്ങൾ ആലപിച്ചു കൊടുക്കണം, ഭഗവാന് മാല കെട്ടിയിട്ട് കൊടുക്കാം, ഭഗവാന് പ്രസാദ ഭക്ഷണം ഉണ്ടാക്കി ഭഗവാന് ഓഫർ ചെയ്യാം. അങ്ങനെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ നമ്മൾ എന്താണ്? ഭഗവത് സേവനങ്ങളാണ്, ഭക്തിയുടെ സേവനങ്ങളാണ്. അങ്ങനെ ആ സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് കിട്ടും? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് എന്തും പ്രാപിക്കാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാവിവാംബസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പോ ആസക്തി ഇല്ലാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി, നമ്മൾ അതിൽ ആസക്തി കാണുന്നില്ല. എന്തില്? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അതിന്റെ ഫലം നമ്മൾ ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന്, പരമപുരുഷന് സമർപ്പിക്കാണ്. അങ്ങനത്തെ ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹമില്ലാതെ എല്ലാം പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തി എങ്ങനെയാണ് പറയണത്? താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. ഒരു താമരയില ഇട്ടാൽ എന്താണ്? താമരയിലെ വെള്ളത്തിൽ കിടന്നാല് അത് എന്ത് വരുന്നില്ല? താമരയില നനയുന്നില്ല അല്ലെ? അതേപോലെ തന്നെയാണ് അവര് ദുഷ്കർമ്മ ഫലങ്ങള് ബാധിക്കുന്നില്ല. അപ്പൊ നമ്മള് ഭഗവാന് സ്വയം സമർപ്പിച്ചവർ എങ്ങനെയായിരിക്കും? താമരയിലെ വെള്ളത്തിൽ കിടന്നാലുള്ള അവസ്ഥ പോലെ ആയിരിക്കും. താമരയിലെ വെള്ളത്തിൽ കിടന്നാലും ആ താമരയില നനയുന്നില്ല. താമരയില എടുത്തു കഴിഞ്ഞാൽ അത് ഫ്രഷ് ആയിട്ട്, അതായത് ഉണങ്ങിയ പോലെ ഇരിക്കും. അതേപോലെ തന്നെയാണ് എന്ത്? പരമപുരുഷന് സ്വയം സമർപ്പിച്ചവര് കർത്തവ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവർക്ക് ഒരിക്കലും അനുഭവിക്കേണ്ടി വരില്ല എന്ന് മാത്രമല്ല അവരതൊന്നൊരിക്കലും ബാധിക്കുന്നുണ്ടാവില്ല. യുക്ത കർമാഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലോ സക്തോ നിപത്യത്തെ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. ഇനിയോ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ, ആ ഭക്തൻ എങ്ങനെയാ ചെയ്യാ? എല്ലാ കർമ്മങ്ങളുടെ ഫലങ്ങളും ആർക്കാണ് സമർപ്പിക്കുന്നത്? ഭഗവാനാണ് സമർപ്പിക്കുന്നത്. സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തന് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി എപ്പോഴും എന്ത് ചെയ്യും? ചെയ്യുന്ന കർമ്മത്തിന്റെ സ്ഥിരചിത്തനായൊരു വ്യക്തിക്ക് ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടിയ വ്യക്തിയായിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മത്തിന്റെ എല്ലാ ഫലവും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അയാൾക്ക് ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയെങ്കിൽ അതിൽ പെട്ടു വലയുന്നില്ല. പക്ഷെ ഈശ്വരനായുമായി ബന്ധമില്ലാത്തൊരു വ്യക്തി, ആ വ്യക്തിക്ക് തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാണ്, ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കാണ്, തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാണെങ്കിൽ അയാൾ എന്താണ്? അതിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടേയിരിക്കും.
പക്ഷെ സ്ഥിരചിത്തനായിട്ട് ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് അല്ലെങ്കിൽ ഭഗവാനെല്ലാം സമർപ്പിച്ചത് കൊണ്ട് പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന ഒരു ഭക്തൻ ആ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാണെങ്കിൽ അദ്ദേഹം അതിൽപ്പെട്ട് വലയേണ്ടതായിട്ട് വരും. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാകുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ശരീരസ്ഥനായ ആത്മാവിന് എന്താ പറയുന്നത്? തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ അത് കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഇതേപോലത്തെ ഒരു ശ്ലോകം നമ്മൾ ഇതിനു മുന്നേ പഠിച്ചു. 3-ാമത്തെ അധ്യായത്തില് 27-ാമത്തെ ശ്ലോകം ഏതാണ്? പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യത. അതായത് എന്താ പറയണത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് എന്ന് വിചാരിക്കും, മിഥ്യാഹംഭാവത്തിന്റെ പ്രഭാവത്തില് താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് വിചാരിക്കും. അതേപോലെ തന്നെ ഇവിടെ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ചെയ്യുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, പിന്നെന്താണ്? കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം കാരണം. ഇതിനെല്ലാത്തിനും കാരണം എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയാണ്. തദ്ബുദ്ധയാസ്തദാത്മാനാ സന്നിഷ്ഠാ തത്പരായണഃ ഗച്ഛന്ത്യാ പുനരാവർത്തിം ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറുന്നു. അപ്പോ 4 കാര്യങ്ങളെ പറഞ്ഞ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങൾ ഭഗവാനിൽ പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി അവർക്ക് എവിടേക്ക് മുന്നേറാൻ സാധിക്കും? മുക്തി മാർഗത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. നമ്മള് ബുദ്ധിയും മനസ്സും വിശ്വാസവുമാണ്. നമുക്ക് ബുദ്ധി ഉണ്ടാവണം, ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ടുള്ള ഒരു ബുദ്ധി, മനസ്സ്, അതുപോലെ തന്നെ നമുക്ക് വിശ്വാസം ഉണ്ടാവണം, ആശ്രയം. ഭഗവാൻ അല്ലാതെ വേറൊരു ആശ്രയം ഇല്ല. ഈ 4 കാര്യങ്ങൾ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തി മാർഗത്തില് മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമുക്ക് എന്താ വേണ്ടത്? നമ്മള് 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇത് എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരം നേടുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ? 2-ാമത്തെ അധ്യായത്തില് ആത്മാവിനെ സാക്ഷാത്കരിക്കാനുള്ള 3 ഭാവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നമ്മൾ പറഞ്ഞു ബുദ്ധി, മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ പരിപൂർണ ജ്ഞാനം കൊണ്ട് എല്ലാ സംശയങ്ങളും മാറി മുക്തി മാർഗത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കുന്നു എന്ന് കണ്ടു. അപ്പൊ ഇവിടെ ഇനി അടുത്തതിൽ നമ്മൾ പറയാം അങ്ങനെ സാധിക്കാനായിട്ടുള്ള 3 വഴികളാണ് നമ്മൾ പറയുന്നത്. ഏത്? ബ്രഹ്മത്തിലൂടെ, പരമാത്മാവിലൂടെ, ഭഗവാനിലൂടെ. ബ്രഹ്മത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ആ ജ്യോതിസ്, ആ പ്രകാശത്തിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അലിക്കുന്നത്. അതായത് നമ്മളിപ്പോ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോ നമ്മളിപ്പോ അത് എന്താ പറയാ, നമ്മളെ ഫ്രണ്ടില് നല്ല വെളിച്ചം, ഭയങ്കര ലൈറ്റ് അടിക്കുക നമ്മുടെ ഫ്രണ്ടില്. ഇപ്പൊ ഒരു വണ്ടിയുടെ ലൈറ്റ് പറയട്ടെ, വണ്ടിയുടെ ആ ഹെഡ്ലൈറ്റ് ഉണ്ടല്ലോ, ആ ഹെഡ്ലൈറ്റ് ഭയങ്കരമായിട്ട് നമ്മളെ കണ്ണിലേക്ക് അടിക്കുമ്പോ എന്താണ്? അതിന്റെ പിന്നിലുള്ളത് എന്താണ്? നമ്മൾ കാണില്ല അല്ലെ? ആ വെളിച്ചത്തിന്റെ പ്രകാശം കൊണ്ട് അതിന്റെ ബാക്കിൽ എന്താ ഉള്ളതെന്നുള്ളത് നമുക്ക് കാണില്ല. അതാണ് ഈ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്ന് പറയുമ്പോ ഫ്രണ്ടിൽ നമുക്ക് ആ ബ്രഹ്മത്തിന്റെ ജ്യോതിസാണ് കാണുന്നത്. അപ്പൊ ബ്രഹ്മത്തിന്റെ ജ്യോതിസ് നമുക്ക് കാണുന്നിടത്തോളം കാലം അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ സാധിക്കില്ല. ബ്രഹ്മജ്യോതി ആ നമ്മൾ എന്തുമാത്രം അറിയുള്ളൂ? നമുക്ക് അപ്പൊ അതേ നമുക്ക് അറിയുള്ളൂ. ആ ബ്രഹ്മജ്യോതി മാത്രമേ നമുക്ക് അറിയുള്ളൂ. അതിന്റെ അപ്പുറത്ത് പരമാത്മാവുണ്ട് അല്ലെങ്കിൽ ഭഗവാൻ ഉണ്ട് നമുക്ക് അറിയുന്നില്ല. അപ്പൊ നമ്മള് എന്താ ചിന്തിക്കുക? ബ്രഹ്മമാണ് അൾട്ടിമേറ്റ് എന്ന് വിചാരിച്ച് നമ്മൾ ആ ബ്രഹ്മത്തിൽ ലയിക്കും. അതാണ് ആദ്യത്തെ സാക്ഷാത്കാരം നമ്മൾ പറഞ്ഞ പ്രകാശത്തിൽ ലയിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ബ്രഹ്മ സാക്ഷാത്കാരം. 2 പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഹൃദയത്തില് പരമാത്മാവായിട്ട് ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ധ്യാനത്തിലൂടെ. ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. 3-ാമത്തെയാണ് ഭഗവത് സാക്ഷാത്കാരം.
ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് എന്താണ്? ഭഗവാനെ സാക്ഷാത്കരിക്കുക. അതായത് നമ്മള് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത് പറയുന്നത്? ഭഗവത് സാക്ഷാത്കാരം പറയുന്നത്. ഭഗവത് സാക്ഷാത്കാരം നമ്മൾ പറഞ്ഞു എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് നമുക്ക്. കാരണം എന്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്തുകൊണ്ട്, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. എളുപ്പത്തില് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ അങ്ങനെ 3 തരത്തിൽ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുക. വിദ്യാ വിനയ സമ്പന്നെ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശോപാകേച്ച പണ്ഡിത സമദർശിനഃ. ഇനി എന്താ പറയുന്നത്? അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും. അപ്പൊ ഈ പറഞ്ഞവരൊക്കെ ഏതൊക്കെ കാറ്റഗറി പറഞ്ഞു? ഒന്ന് ബ്രാഹ്മണനാകാം, പശു ആകാം, ആനയാകാം, നായയാകാം, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലൻ പോലും ആകാം. ഇവരൊക്കെ സമദൃഷ്ടിയോടെ കാണാൻ ആർക്ക് സാധിക്കും? യഥാർത്ഥ ജ്ഞാനമുള്ളവന് കാണാൻ സാധിക്കും. വിനയാനിതനായ ഒരു പണ്ഡിതന് സാധിക്കും. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് യഥാർത്ഥ ജ്ഞാനം നേടിയ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും, ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ആയിരിക്കുന്നുണ്ട്, പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്ന് ആർക്കറിയാം? ആ പണ്ഡിതൻ അറിയാനായിട്ട് സാധിക്കും. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ എന്താണ്? പരമാത്മ രൂപത്തിൽ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് മനസ്സിലാക്കുന്നത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യും? എല്ലാവരെയും, മനുഷ്യരായാലും മൃഗങ്ങളായാലും എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് അവർക്ക് സാധിക്കും. സമദൃഷ്ടിയോടെ കാണാനായിട്ട് ഇവർക്കൊക്കെ സാധിക്കും. അങ്ങനെയുള്ളവർക്ക്, ആ പണ്ഡിതന്മാർക്ക്, ആ ജ്ഞാനം നേടിയവർക്ക്, ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം നേടിയവർക്ക്, വിനയാന്വിതരായ പണ്ഡിതന്മാർക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഭക്തന്മാരെ, അതായത് എന്താ പറഞ്ഞത്? നമ്മള് പരമാത്മ രൂപത്തില് എല്ലാവരുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ടെന്നും എല്ലാവരിലും ഭഗവാൻ ഒരേപോലെ ഉണ്ട്. മനുഷ്യനായാലും മൃഗമായാലും എല്ലാവരിലും ആരുണ്ട്? ഭഗവാനുണ്ട്, പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കുന്ന പണ്ഡിതന്മാര് യഥാർത്ഥ ജ്ഞാനമുള്ളവരാണ്. അവരെന്താണ്? എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണാനായിട്ട് സാധിക്കും. ന പ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോതി ചേത പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദമരമല്ലാത്തതിന് ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പോടെ ഭൗതികത്തിന് അതീതനായിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താ പറയാ, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ലക്ഷണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒരു വ്യക്തി ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തി എങ്ങനെയാണ്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, അല്ലല്ലോ. വളരെ സന്തോഷം വന്നാലും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നില്ല. ആനന്ദകരമല്ലാത്തതിൽ ദുഃഖം വന്നാല് ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യുന്നില്ല. സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവനാണ് ആര്? ഭൗതികത്തിന് അതീതനായവൻ, ആത്മസാക്ഷാത്കാരം നേടിയവൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തതില് എന്ത് ചെയ്യുന്നില്ല? ദുഃഖം കാണിക്കുന്നില്ല. സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവനാണ് എന്ത്? ആ വ്യക്തി ഭൗതികത്തിന് അതീതനാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇതാണ് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ലക്ഷണങ്ങൾ. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി സന്തോഷം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് അതറിയാം, ഇത് ശാശ്വതമായിട്ടുള്ളതല്ല, ഇത് കുറച്ച് സമയത്തേക്ക് ക്ഷണികമായിട്ടുള്ളതാണ്, കുറച്ചു കഴിഞ്ഞ് നമുക്ക് ഈ സന്തോഷം പോകുമെന്ന് ആർക്കറിയാൻ സാധിക്കും? ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് സന്തോഷം വന്നാൽ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാൽ കൂടുതൽ ദുഃഖിക്കുന്നുമില്ല.
യേഹി സംസ്പർശജാ ഭോഗ ദുഃഖ യോനേയ ഏവത്തെ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ ബുധഃ. ബുദ്ധിമാന്മാർ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് ബുദ്ധിമാന്മാർ അവയിൽ ഒരിക്കലും സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാര് എന്താണ് പറഞ്ഞത്? ഭൗതികമായ സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും അവര് സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാരെ കുറിച്ച് പറയാണ്, ഭൗതികമായ സുഖാനുഭവങ്ങൾക്ക് ഇതിനെന്തുണ്ട്? ആദ്യം അവസാനം ഉണ്ടെന്ന് ആർക്കറിയാം? ഈ ബുദ്ധിമാന്മാർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും അതില് പങ്കുകൊള്ളാറില്ല. സന്തോഷമായാലും ദുഃഖമായാലും രണ്ടും മാറി വന്നുകൊണ്ടിരിക്കും. അതിനെന്തുണ്ട്? ഒരു അവസാനം ഉണ്ട് എപ്പോഴും, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അതില് ഒരു എന്ത് ചെയ്യാറില്ല? സന്തോഷം കൊള്ളാറില്ല. ഒരു മിനിറ്റ്. ഇനി അപ്പൊ ഇതില് നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവിടെ 5 പിക്ചർ നമ്മൾ കാണുന്നില്ലേ? അത് നമ്മുടെ ഭൗതികമായ 5 ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, അല്ലെ? ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകാവുന്ന ദുഃഖങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഒന്നാമത്തെ നമ്മൾ എന്താ പറയണത്? അവിടെ കാണുന്നത് ഈയാമ്പാറ്റ അല്ലെങ്കിൽ മഴപ്പാറ്റ എന്നൊക്കെ പറയില്ലേ? അല്ല, അതെ, ഈയാമ്പാറ്റ അല്ലെങ്കിൽ മഴപ്പാറ്റ എന്നൊക്കെ പറയില്ലേ? അങ്ങനെയല്ലേ പറയാ? ഹരേ കൃഷ്ണ, മനസ്സിലായി? ഓക്കെ. അപ്പൊ അതിന്റെ പറയാണ്, അതായത് അത് വെളിച്ചം നോക്കിയിട്ട്, അതെന്താ ചെയ്യണത്? വെളിച്ചം നോക്കിയിട്ട് വരാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് എവിടെയെങ്കിലും നമ്മള് തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ വെളിച്ചം കണ്ടിട്ട് ഇരുട്ടത്ത് എന്ത് ചെയ്യും? ആ വെളിച്ചം നോക്കിയിട്ട് അത് വരും. ആ കണ്ണിന്റെ ഒരു ആകർഷണമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ആ വെളിച്ചം നോക്കി വരുമ്പോ എന്താണ്? അത് ആ തീയിൽ വീണിട്ട് അത് കത്തിച്ചാമ്പലായിട്ട് അതിന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഒരു കണ്ണിന്റെ ആകർഷണം കൊണ്ട് ആ ജീവിക്ക് ഉണ്ടാകാവുന്ന ദുഃഖമാണ് നമ്മളവിടെ കാണുന്നത്. രണ്ടാമത്തത് നമ്മൾ കാണുന്നത് മാനിനെയാണ്. അവിടെ മാനിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മാനിന് ചെവിയുടെ ആകർഷണമാണ് പറയുന്നത്. മാനിന് ഓടക്കുഴലിന്റെ നാദം ഭയങ്കര ഇഷ്ടമാണ്, ഓടക്കുഴലിന്റെ നാദം. അപ്പോ മാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വേട്ടക്കാരെന്ത് ചെയ്യും? ഓടക്കുഴല് വിളിക്കുമ്പോ ആ നാദം കേൾക്കുമ്പോ അതെന്ത് ചെയ്യും? അവിടെ നിന്ന് വളരെ ശ്രദ്ധിച്ചത് കേട്ട് നിൽക്കും. ആ സമയത്ത് വേട്ടക്കാര് വന്നിട്ട് ഈ മാനിനെ പിടിക്കും. അതാണ് ഇപ്പൊ മാനിന് ചെവി എന്ന ഇന്ദ്രിയം കൊണ്ട് അതിനുണ്ടാകാവുന്ന ദുഃഖമാണ് പറയുന്നത്. മൂന്നാമത്തത്, അവിടെ ഒരു കുഴിയിൽ ആന വീണെടുക്കുന്നുണ്ടല്ലോ, അല്ലെ? അപ്പൊ എന്ത് ചെയ്യാ? ഈ ആണാനകളെ പിടിക്കാൻ വേണ്ടിയിട്ട് സ്പർശം, അത് ത്വക്ക് കൊണ്ടുണ്ടാകുന്ന ദുഃഖം. അതായത് ത്വക്ക് സ്പർശനാണല്ലോ. അപ്പൊ എന്ത് ചെയ്യും? ഈ ആണാനകള് പെണ്ണാനകള് ഫ്രണ്ടിൽ നടക്കും, അതിന്റെ ബാക്കിൽ ഈ ആണാനകൾ ഇവരെങ്ങനെ മുട്ടി ഇങ്ങനെ നടക്കും. അപ്പൊ അങ്ങനെ നടക്കുമ്പോ ഫ്രണ്ടിലുള്ള കുഴികളൊന്നും ആരും ശ്രദ്ധിക്കില്ല, ആണാനകൾ ശ്രദ്ധിക്കില്ല. അപ്പൊ മനഃപൂർവ്വം അവരെ പിടിക്കാൻ വേണ്ടിട്ട്, ആ കുഴിയിൽ വീഴ്ത്താൻ വേണ്ടിട്ട് ഫ്രണ്ടിൽ കുഴി കുഴിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും? ആണാനകൾക്ക് അതിനുള്ള ട്രെയിനിങ്, പെണ്ണാനകൾക്ക് അതിനുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടാവും. അവർ ആ കുഴിയിൽ അവിടെ നിന്ന് കടന്നു പോകും. പക്ഷെ ഈ ആണാനകൾ ആ കുഴിയിൽ വീഴും. അങ്ങനെ അപ്പൊ ത്വക്ക്, അതായ സ്പർശന സുഖം, അതിന്റെ നമുക്ക് ഉണ്ടാകാവുന്ന ദുഃഖമാണ് നമ്മൾ ഈ പറഞ്ഞത്. പിന്നെ വന്നിട്ട് താമര വിരിയുമ്പോ എന്താണ്? താമര വിരിയുമ്പോ അതിന് നല്ല മണമായിരിക്കും. അപ്പൊ നമ്മുടെ മൂക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ ദുഃഖമാണ് പറയണത്. താമരയുടെ ഇത് വിരിയുമ്പോ അതിന് നല്ല മണം വരുമ്പോ വണ്ട് എന്ത് ചെയ്യും? ആ സ്മെല്ല് കേട്ടിട്ട് അതിൽ വന്നിരിക്കും. പക്ഷെ സൂര്യൻ ഉദിക്കുമ്പോ എന്താണ്? താമര വിരിയും. സൂര്യൻ അസ്തമിക്കുമ്പോ അത് ചുരുങ്ങുകയും ചെയ്യും. പക്ഷെ എന്താണ്? വൈകുന്നേരം ആകുമ്പോ താമര ചുരുങ്ങുമ്പോ ആ വണ്ട് അതിലിരുന്നിട്ട് അത് പിറ്റന്നാൾ പിന്നെ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോഴാണ് അത് വിരിയുള്ളൂ. അപ്പൊ ഒന്നുകിൽ അത് ചത്തുപോയിട്ടുണ്ടാവും അവിടെ ഇരുന്നിട്ട്. അപ്പൊ അങ്ങനെ എന്താണ് പറയണത്? മൂക്ക് എന്ന ഇന്ദ്രിയം കൊണ്ട് നമുക്കുണ്ടാകുന്ന ദുഃഖമാണത് പറയുന്നത്. ഇനി ലാസ്റ്റ് നാക്ക് എന്ന് പറയുമ്പോ നമ്മൾ എന്താ ചെയ്യാ? മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ചെറിയ മത്സ്യങ്ങളെ പിടിച്ചിട്ട് അതിനെ ഇരയായിട്ട് ഭക്ഷണമാക്കിയിട്ടിട്ട് എന്ത് ചെയ്യും? നമ്മൾ വലിയ മീനുകളെ പിടിക്കാനായിട്ട് നോക്കും. അപ്പൊ നമ്മളെ ഏത് ഇന്ദ്രിയത്തിന്? അപ്പൊ എന്ത് ചെയ്യും? വലിയ മീനുകളെ പിടിക്കാനായിട്ട് ആ നാക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ ആ രസത്തിന് വേണ്ടിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യാം? നമ്മള് ആ നാക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ ആ ഒരു ദുഃഖം, അപ്പൊ നമുക്ക് ആ ടേസ്റ്റ് കിട്ടാനായിട്ട് അപ്പൊ അതിനെ പിടിക്കാൻ വേണ്ടി എന്ത് വരും? വലിയ മീനുകൾ വരും. അപ്പൊ ഇതും പെട്ടുപോകും. അപ്പൊ നമ്മൾ ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ആസ്വദിക്കാനായിട്ട്, നമ്മളത് ആസ്വദിക്കുമ്പോ നമുക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടത്. കണ്ണിന്റെ കണ്ടു, മൂക്കിന്റെ കണ്ടു, നാക്കിന്റെ കണ്ടു, ത്വക്കിന്റെ കണ്ടു, പിന്നെ ചെവിയുടെ കണ്ടു. അങ്ങനെ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ദുഃഖങ്ങള്.
ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയഥാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവരും സകല ജീവികളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുമുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പോൾ എന്താ പറയാ, സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. സംശയങ്ങൾ ഉണ്ടാകുന്ന അതിന്റെ ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവര്. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക എന്ന് വെച്ചാൽ എന്താണ്, വേറെ ഒന്നിലേക്കും തിരിയാതെ നമ്മൾ എന്തിലേക്ക് തന്നെ ഇരിക്കുക, നമ്മള് ഭൗതികമായ ഒന്നിനെ കുറിച്ച് ശ്രദ്ധിക്കാതെ വേറെ ഒന്നിലേക്കും തിരിയാതെ നമ്മൾ എന്ത് ചെയ്യാ, ശ്രദ്ധിക്കാതെ ആത്മാവിനെ കുറിച്ച് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അതാണ് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക. പിന്നെ എപ്പോഴും സകല ജീവജാലങ്ങളോടും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. മറ്റുള്ള ജീവജാലങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും പിന്നെ സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും, ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താണ്, നമ്മള് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ആത്മീയതയിലേക്ക് കടക്കുക. ഭൗതികതയിൽ നിന്ന് നമ്മൾ എന്തിലേക്ക് കടക്കാണ്, ആത്മീയതയിലേക്ക് കടക്കാണ്. അതിനാണ് ബ്രഹ്മനിർവാണം എന്ന് പറയാം. അപ്പൊ ഫസ്റ്റ് ഇവിടെ എന്താ പറഞ്ഞത്, സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, എപ്പോഴും സകല ജീവികളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും, ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താണ്, ബ്രഹ്മനിർവാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. കാമക്രോധവിമുക്താനാം യതീനാം യതചേതസാം അഭീതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ ഈ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ്, ക്രോധം നമ്മളെ ആഗ്രഹങ്ങളും ക്രോധങ്ങളൊക്കെ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സുനിശ്ചിതമാണ്, പരമപദ പ്രാപ്തി സുനിശ്ചിതമായിട്ട് കിട്ടുക. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് കിട്ടും, പരമപദ പ്രാപ്തി നിശ്ചയമായും കിട്ടുന്ന പറയുന്നത്. ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ പരമപദ പ്രാപ്തി നിശ്ചയമാണ്. ആത്മസാക്ഷാത്കാരം നേടാന്ന് വെച്ചാൽ എന്താണ്, ആത്മാവിന്റെ സാക്ഷാത്കാരം നേടിക്കൊടുക്കുക. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, പരമപദ പ്രാപ്തിയും സുനിശ്ചിതമായിട്ടും കിട്ടും. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവദ്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ മത്സ്യം എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, നോട്ടം കൊണ്ട്. പിന്നെ ആമയാണെങ്കിലോ ധ്യാനം കൊണ്ട്. ആമ കരയില് മുട്ടയിടും, എന്നിട്ട് വെള്ളത്തിൽ കിടന്നിട്ട് എന്ത് ചെയ്യും, ആ മുട്ടകളില് മനസ്സൂന്നും. അങ്ങനെയാണ് എന്ത് വരുന്നത്, മുട്ടകളില് മനസ്സൂന്നും. അങ്ങനെയാണ് ആമയുടെ കുഞ്ഞുങ്ങൾ വിരിയുന്നത്. അതുപോലെ തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ എവിടെയാണ്, ഈ ഭൗതിക ലോകത്താണ്. ഭഗവാൻ എവിടെയാണ്, ഗോലോക വൃന്ദാവനത്തില് ദൂരത്താണ്. പക്ഷെ എന്നിരുന്നാലും നിരന്തരം ധ്യാനിച്ചുകൊണ്ട്, നിരന്തരം ഭഗവാനെ കുറിച്ച് ധ്യാനം ചെയ്തുകൊണ്ട് കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് ആർക്ക് സാധിക്കും, ആ ഭക്തന് സാധിക്കും. അപ്പൊ എങ്ങനെയാണോ നോട്ടം കൊണ്ട് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനത്തിലൂടെ എങ്ങനെയാണോ കുട്ടികളെ പോറ്റുന്നത്, അതേപോലെ തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തനും ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. എങ്ങനെ, വിദൂരസ്ഥനാണെങ്കിലും നിരന്തര ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടാറില്ല. അപ്പൊ ഭൗതിക ക്ലേശങ്ങൾ കൊണ്ടുണ്ടാവുന്ന ദുഃഖങ്ങൾ ആരെ ബാധിക്കാറില്ല, ഇങ്ങനെയുള്ള വ്യക്തികളെ ബാധിക്കാറില്ല.
സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയെ ബ്രഹ്മനിർവാണം എന്ന് പറയുന്നു. അപ്പൊ പ്രാപഞ്ചികമായിട്ടുള്ള ക്ലേശങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകാവുന്ന പലതരത്തിലുള്ള ക്ലേശങ്ങളുണ്ട്. അതിനൊക്കെ തീണ്ടാത്ത അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. അപ്പൊ പ്രാപഞ്ചിക ക്ലേശങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്ത് പ്രപഞ്ചത്തിൽ ഉണ്ടാകാവുന്ന ക്ലേശങ്ങൾ, അതായത് ദേവന്മാരെ കൊണ്ടുണ്ടാകാം, പിന്നെ അതുപോലെ തന്നെ എന്താണ് പ്രകൃതിയെ കൊണ്ടുണ്ടാകാം. അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ക്ലേശങ്ങൾ നമ്മൾ മറ്റുള്ള ജീവജാലങ്ങളെ കൊണ്ടുണ്ടാവാം. അതായത് ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്നാ പറയാ. അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കും. ലെവൽ 2-ലാവുമ്പോ അതൊക്കെ പഠിക്കും നമ്മള്. അപ്പൊ ഇത്തരത്തിലുള്ള ക്ലേശങ്ങള് അതൊക്കെ തീണ്ടാത്ത അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭോക്താരാം യജ്ഞ തപസാം സർവലോകാമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ഞാൻ ത്വം മാം ശാന്തി മൃച്ഛതി. എന്താ പറയണത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് താനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഇതോടെ പറയണത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്തുമാണ്. അഭ്യുദയകാംക്ഷിയുമാണ് താൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് ഭൗതികമായ ക്ലേശങ്ങൾ ഒഴിഞ്ഞിട്ട് ശാന്തി നേടാനായിട്ട് സാധിക്കും. അതായത് നമ്മളോട് എന്താ പറയണത്? ഈ ശ്ലോകം ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് ഈ 5-29 ശ്ലോകം അറിയപ്പെടുന്നത്. അതിലെന്താ പറയുന്നത്? ഭഗവാനെ ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്തുമാണ്, അഭ്യുതകാംക്ഷിയുമാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കിയ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധ പ്രവർത്തനം ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും. അപ്പൊ ഭഗവാൻ ആരൊക്കെയാണ്? പരമാധികാരിയാണ്, പരമഭോക്താവാണ്, സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ്. അപ്പൊ ഇതാണ് നമ്മള് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നത്. പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഇത്. ഗോവർദ്ധന പർവ്വതമാണ് നമ്മൾ ഈ കാണുന്നത്. ഗോവർദ്ധന പർവ്വതം എന്ന് പറഞ്ഞാല് വൃന്ദാവനത്തിലുള്ളൊരു പർവ്വതമാണ്. ഭഗവാൻ ഒരു ലീല ചെയ്തിട്ടുണ്ട് ഗോവർദ്ധന പർവ്വതത്തില്. അതായത് ഇന്ദ്രന്റെ കോപം നിമിത്തം അവിടെ വൃന്ദാവനത്തിൽ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എന്താണ് മഴ പെയ്ച്ചു ഇന്ദ്രൻ. അങ്ങനെ മഴ പെയ്ച്ചപ്പോ വൃന്ദാവനത്തിന്റെ പ്രത്യേകത പെട്ടെന്ന് വെള്ളപ്പൊക്കം വരുവാണ്. അപ്പൊ മഴ പെയ്പ്പിച്ച ഭഗവാൻ എന്ത് ചെയ്തു? തന്റെ ചെറുവിരലില് വൃന്ദാവന പർവ്വതത്തെ ഉയർത്തി ആ വൃന്ദാവന നിവാസികളെ, ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിയിട്ട് ആ വൃന്ദാവന നിവാസികളെ എല്ലാം എന്ത് ചെയ്തു? ആ ഗോവർദ്ധനത്തിന്റെ പർവ്വതത്തിന്റെ താഴേക്ക് അടിയിലേക്ക് എല്ലാവരെയും നിർത്തി. അപ്പൊ എന്താണ്? ആ മഴയിൽ നിന്ന് ആ വൃന്ദാവന നിവാസികളെയൊക്കെ രക്ഷപ്പെടുത്താൻ ആർക്ക് സാധിച്ചു? ഭഗവാന്. അതാണ് ഗോവർദ്ധന ലീല ഭഗവാന്റെ. അത് ഏത് ചെറിയൊരു പ്രായത്തിലാണ്, 7 വയസ്സിലാ തോന്നുന്ന ഭഗവാൻ ഈ ഗോവർദ്ധനിലെ ചെയ്യുന്ന. ഭഗവാന്റെ ചെറുവിരലിലാണ് ഗോവർദ്ധന പർവ്വതം ഉയർത്തി നിൽക്കുന്നത്. അതിന്റെ പിക്ചറാണ് നമ്മൾ ഈ കാണുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ വൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗരബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. മുക്തിക്ക് ഏറ്റവും നല്ല മാർഗം ഏതാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? സേവനം അല്ലെ? ഭക്തിയുടെ സേവനമാണ് ഏറ്റവും ഉത്തമമായ മാർഗം. ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്? രണ്ടും പാടില്ല. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാനും പാടില്ല, വെറുക്കാനും പാടില്ല അല്ലെ? ഇതിനുള്ള വ്യക്തിയാണ് ആര്? സന്യാസി എന്ന്. ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ സ്ഥിതി ശ്ലോകം 10 എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്?
താമരയിലെ വെള്ളത്തിൽ കിടന്നാണ്. വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെ അല്ലെ, താമരയിലെ പോലെ നിങ്ങള് ബാധിക്കുന്നില്ല. ശ്ലോകം 12 കൃഷ്ണാവബോധമുള്ളവനും ശാരീരിക ബോധമുള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ് പറയുന്നത്? പറയാൻ പറ്റുമോ അത്? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എന്താണ് ചിന്തിക്കുക? എന്ത് ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും എങ്ങനെയായിരിക്കും? കൃഷ്ണനെ ബന്ധപ്പെടുത്തി ചിന്തിക്കും അല്ലെ? കൃഷ്ണനെ ബന്ധപ്പെടുത്തി ചിന്തിക്കും. ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എന്തായിരിക്കും? ഭഗവാന് സമർപ്പിക്കുന്നു വേണ്ടിയിട്ടായിരിക്കും അല്ലെ? ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി, അതായത് നമ്മളെ പോലുള്ള ഒരു ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും സ്വന്തം സന്തോഷത്തിനായിരിക്കും ചെയ്യാൻ നോക്കുന്നത് അല്ലെ? സ്വന്തം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനായിരിക്കും അവർ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അതാണ് വ്യത്യാസം. ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ സ്വന്തം സന്തോഷത്തിനായി ചെയ്യും. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിലോ ചെയ്യുന്നതെല്ലാം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യും. അതാണ് വ്യത്യാസം പറയുന്നത്. ശാരീരിക ബോധത്തിലുള്ളതും കൃഷ്ണാവബോധത്തിലുള്ളതും തമ്മിലുള്ള വ്യത്യാസം. ശാരീരിക ബോധത്തിലുള്ളത് എന്താണ്? നമ്മളെ പോലുള്ളത്, നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ അതാണ് ആലോചിക്കുന്നത്, നമ്മൾ അതാണ് ചിന്തിക്കുന്നത്. പക്ഷെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിലോ ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് അതിനാണ് ശ്രമിക്കുന്നത്. ശ്ലോകം 17 എങ്ങനെയുള്ളവർക്കാണ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നത്? 4 കാര്യങ്ങൾ ആശ്രയം എല്ലാം ഏതൊക്കെയാണ് പറഞ്ഞ? തത്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ ബുദ്ധി മനസ്സ് വിശ്വാസം എന്ത് മാതാജി? ആശ്രയം. ഈ 4 കാര്യങ്ങൾ എന്ത് ചെയ്യണം? ഭഗവാനിലേക്ക് ഉറപ്പിച്ചു നിർത്തുക. അങ്ങനെയുള്ളവർക്ക് എന്താണ്? സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തിമാർഗത്തില് മുന്നേറാനായിട്ട് സാധിക്കും. 18ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ ഭഗവാൻ പറഞ്ഞത്? അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെ, പശുവിനെ, ആനയെ സാധിക്കും അല്ലെ? പണ്ഡിതന്മാർക്ക് സമദർശന എന്താ പറയാ, മഹാപണ്ഡിതന്മാർക്ക് വിദ്യാവിനയ സമ്പന്നന്, അതായത് ബ്രാഹ്മണന്മാരെയും എന്താ പറയാ ചണ്ടാലനെയും, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ, പിന്നെ നായയെ മാനയും എല്ലാവരെയും ഒരുപോലെ കാണാൻ ആർക്ക് സാധിക്കും? അറിവും വിനയമുള്ള പണ്ഡിതന്മാർക്ക് സാധിക്കും എന്ന് പറയുന്നത്. അപ്പൊ അവര് പണ്ഡിതന്മാരെ ഒരേപോലെ അവർക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? അവർക്കറിയാം എന്ത്? ഭഗവാൻ അവരുടെ ഉള്ളിലും നമ്മളുടെ ഉള്ളിൽ മാത്രമല്ല, ഈ പറഞ്ഞ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ എന്തുണ്ട്? പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ശരീരം കൊണ്ട് മാത്രമേ നമ്മളൊക്കെ വ്യത്യാസമുള്ളൂ എന്നുള്ളത് ആർക്കറിയാം? ഈ മഹാപണ്ഡിതന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് അവർക്ക് സാധിക്കും. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? നിയന്ത്രണമുള്ളവരും ആത്മജ്ഞാനം നേടിയവരുമായിരിക്കും. അതായത് ആത്മസാക്ഷാത്കാരം നേടിച്ച ഒരു വ്യക്തി എന്താണ്? സന്തോഷം വന്നാൽ കുറെ സന്തോഷിക്കില്ല, കുറെ ദുഃഖിക്കില്ല. പിന്നെ അത് മാത്രമല്ല, സ്ഥിരബുദ്ധി, അസംഭ്രാന്തനായി വൈദ്യശാസ്ത്രജ്ഞനായി ജീവിക്കുന്നത്. അതായത് സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കും, പിന്നെ അസംഭ്രാന്തനായിരിക്കും. അസംഭ്രാന്ത് എന്ന് വെച്ചാൽ എന്താ മീനിങ് എന്നറിയാവോ? സംഭ്രാന്തി ഇല്ലാതെ എന്ന് പറയല്ലേ? ഒന്നും കൂടി അറിയണ്ടോ ആരെങ്കിലും? ഇല്ല, സംഭ്രമമില്ലാതെ എന്നായിരിക്കാം. സംഭ്രമം. പിന്നെന്താണ് പറയണത്? ദൈവശാസ്ത്രജ്ഞനായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പൊ അതാണ് എന്ത് പറയണ? നമ്മള് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണം പറയണത്. കാരണം ശരീരവും താനും ഒന്നാണെന്നുള്ളൊരു മിഥ്യാബോധം ആർക്കുണ്ടാവില്ല? ഈ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് ഉണ്ടാവില്ല. അയാൾക്കറിയാം താനും ശരീരം ഒന്നല്ല, നമ്മളാരാണ്? ആത്മാവാണെന്നുള്ളൊരു ബോധം ആർക്കുണ്ടാവും? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിക്ക് ഉണ്ടാകും. അതാണ് എന്ത് പറയണത്? ഈ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ. അയാള് ആഹ്ലാദം വരുമ്പോ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കാണിക്കുന്നില്ല. പിന്നെ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായിട്ട് ദുഃഖം ഉണ്ടാകുന്നത് എന്തൊക്കെയാണ്? അപ്പൊ കണ്ണിന്റെ നമ്മൾ എന്താ ഉദാഹരണം പറഞ്ഞത്?
ഉയ്യാമ്പാറ്റ പ്രകാശം കണ്ട് ഉയ്യാമ്പാറ്റ പ്രകാശം ഉയ്യാമ്പാറ്റ കാണുന്നു. പ്രകാശം കണ്ട് മരണത്തിലേക്ക് അടുക്കുന്നു. അടുത്തത് ചെവി. മാനിന്റെ മാനിന്റെ അല്ലെ, മാനിന് ഓടക്കുഴലിന്റെ നാദം കേൾക്കുമ്പോ പറ്റുന്ന അപകടം. പിന്നെ ത്വക്ക്, ആന സ്പർശനത്തിന്റെ ആ ഒരു അനുഭൂതിക്ക് വേണ്ടിട്ട് അത് ചെയ്യുമ്പോ അത് അറിയാതെ കുഴിയിൽ വീണ് പോണത്. പിന്നെ വന്നിട്ടാണ് പിന്നെ ഏതാണ് 12 കൂടി ഉണ്ടല്ലോ, മൂക്ക്. താമര വിടരുമ്പോ രണ്ട് മണത്ത് വന്നിട്ട് അപകടത്തിൽ പെടുന്നു. താമരയുടെ ഇലയുടെ പൂവിന്റെ മണം. നാക്ക്. ചെറിയ മീനിനെ പിടിക്കാൻ വലിയ മീന് വരുന്നു. ഓക്കെ, നിർവ്വാണം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭൗതികതയിൽ നിന്നും ആത്മീയ കടക്കുന്നത്. ആത്മീയത്തിലേക്കുള്ള നിന്നും ആത്മീയതയിലേക്ക് കടക്കുന്നത്. അതാണ് ബ്രഹ്മനിർവ്വാണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എങ്ങനെയാണ് നിൽക്കുന്നത്? ഫുള്ള് ഭൗതികത്തിലാണ് നിൽക്കുന്നത്. ആ ഭൗതികത്തിൽ നിന്ന് നമ്മൾ ആത്മീയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിനെന്ത് പറയാം? ബ്രഹ്മനിർവ്വാണം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്ന ശ്ലോകം ഏതാണ്? ഞാൻ ലാസ്റ്റില് തന്റെ 29 സർവലോക മഹേശ്വരം സർവലോക മഹേശ്വരം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിം വൃദ്ധതി. അതായത് ഭോക്താരാം യജ്ഞ തപസാം, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ, എല്ലാ ദേവന്മാരുടെയും അധിപനാണ് ഭഗവാൻ, എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. ഇതെല്ലാം മനസ്സിലാക്കിയവർക്ക് എന്ത് ഉണ്ടാവും? സർവലോകം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ ശാന്തി മൃച്ഛതി. അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറഞ്ഞത്? അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. അതാണ് ഭഗവത്ഗീതയില് ശാന്തി ശ്ലോകം എന്ന് അറിയപ്പെടുന്നത്. പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിതും. പഠിക്കാൻ സാധിക്കുന്നവർ പഠിക്കുക, അല്ലെങ്കിൽ വായിക്കുക. നമ്മള് വായിച്ചാലും മതി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം